നമസ്കാരം. ഈ പനി മാറിയിട്ട് ചുമയൊന്നും വിട്ടു മാറുന്നില്ലേ നിങ്ങൾക്ക്? എത്രയൊക്കെ കഫ് സിറപ്പ് കഴിച്ചിട്ട് ഒരു ഗുണവും കിട്ടുന്നില്ലേ? എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നോക്കിയാലോ? അതായത് ഒരു മരുന്ന്. ഇതിൽ ചേർക്കേണ്ട ചേരുവകൾ എന്ന് പറയുന്നത് 1 സ്പൂൺ തുളസി നീരാണ്, പിന്നെ 1 സ്പൂൺ ചെറുതേൻ, പിന്നെ 1 സ്പൂൺ ആടലോടകത്തിൻ്റെ നീര്. ഇത് മൂന്നും എടുത്തിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഇരട്ടി മധുരം, ചുക്ക്, കുരുമുളക് പൊടി ഇത് ചേർത്ത് മിക്സ് ചെയ്തൊരു 3 നേരം കഴിക്കുക. ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ചൂടുവെള്ളം കുടിക്കുക. ഇടയ്ക്കൊക്കെ പനങ്കൽക്കണ്ടോ കുരുമുളകോ ഒക്കെ അലിയിച്ചിറക്കുക. ചുക്ക് കാപ്പിയിൽ ആടത്തോടെ മണപ്പാക് ചേർത്ത് 3 നേരം കഴിക്കുകയോ അല്ല ആടത്തോടെ കുടിനീര് കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് പനിക്ക് ശേഷമുള്ള ചുമയിൽ നിന്ന് നല്ല ആശ്വാസം ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചുമ കൂടുമ്പോൾ അല്ല അതികഠിനമായ നെഞ്ചുവേദന, മഞ്ഞ, പച്ച, രക്തം ചേർന്ന കഫം ഒക്കെ വരികയോ 2 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ അല്ല ശ്വാസം മുട്ട് പോലുള്ള അസ്വസ്ഥതകളൊക്കെ തോന്നുകയാണെങ്കിൽ മറ്റു പരിശോധനയ്ക്കായിട്ട് ഒരു ഡോക്ടറെ സമീപിക്കുക.